ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. വെൽക്കം ബാക്ക് ടു അവർ ചാനൽ. അപ്പം എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു കേട്ടോ. അൽഹംദുലില്ലാ അവിടെ സുഖമായിട്ട് പോകണേ. അപ്പോൾ ഇന്നൊരു ചെറിയൊരു വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ശാലു എന്തായാലും സ്കൂളിലോട്ട് വരുമ്പോൾ അവർക്ക് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ വിചാരിച്ചിട്ടാണ്. അപ്പോൾ അങ്ങനെ ഒരു പുഡിങ് ഉണ്ടാക്കാന്നുള്ളത് ഒരു ധാരണയിലെത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചെറിയൊരു നമ്മളെ വീട്ടിലുള്ള ഒരു സാധനമൊക്കെ വെച്ചിട്ട് ചെറിയൊരു പുഡിങ് റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ആരും മറന്നു പോകരുത്. പുതിയ വ്യൂവേഴ്സൊക്കെ ഞങ്ങളെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അതിൻ്റെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കനിൽ ഓൾ എന്ന ഓപ്ഷനും കൂടി എനേബിൾ ആക്കി വെക്കുക. അപ്പോൾ ഞങ്ങളുടെ വീഡിയോസൊക്കെ നിങ്ങളുടെ ഫോണിലേക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് വരും കേട്ടോ. അപ്പോൾ അവർക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ മധുരമായാലും തണുപ്പായാലൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ പുഡിങ് ആകുമ്പോൾ പിന്നെ ഇത് രണ്ടും അതിൽ ഉൾപ്പെടുമല്ലോ, തണുപ്പും ഉണ്ടാകും അതേപോലെ മധുരവും ഉണ്ടാകും. അപ്പം അതൊന്ന് ഉണ്ടാക്കി കൊടുക്കുക. ഏതായാലും ഇപ്പോൾ ഇന്നിപ്പോൾ മഴയൊന്നുമില്ല കേട്ടോ. ഇന്നത്തെ ദിവസം മഴയൊന്നുമില്ല, ഇന്നലെയൊക്കെ നല്ല മഴ തന്നെ. ഇപ്പോൾ 2 ദിവസമായിട്ട് മഴ തന്നെ ഇല്ലായിരുന്നു കേട്ടോ. അതിന് മുമ്പ് ഫുൾ ഒരാഴ്ചത്തോളം ഭയങ്കര മഴയായിരുന്നു ഇവിടെ. അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ 2-3 ദിവസമായിട്ട് ഇപ്പോൾ മഴയില്ല. ഇന്ന് രാവിലെയൊക്കെ ചെറുതായിട്ട് ഇങ്ങനെ പെയ്യണുള്ളായിരുന്നു കേട്ടോ. ഇന്ന് ഉച്ചക്കൊന്നുമില്ല, ഇപ്പോൾ ചൂടൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം എന്നാൽ ഒരു തണുത്ത തന്നെ ഉണ്ടാക്കാൻ വിചാരിച്ച്. അപ്പം നമ്മൾ പുഡിങ് ഉണ്ടാക്കാൻ പോവുകയാണ് കേട്ടോ. നമ്മളെ ഐശു അമ്മിയൊക്കെ ഉറങ്ങുകയാണ്. അപ്പോൾ ഈ ഉറങ്ങേണ്ട ടൈമിൽ നമുക്ക് ഇതൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. അതേപോലെ തന്നെ ഇങ്ങനെ വോയിസ് എടുക്കണമെങ്കിൽ അല്ലെങ്കിൽ പിന്നെ അവർ കരഞ്ഞിട്ടും ഓരോ ഒച്ച ഉണ്ടാക്കിയിട്ടൊക്കെ നമുക്കൊരു ഇതുണ്ടാകും ഇതിൽ. അപ്പോൾ കേൾക്കണവർക്കും കാണുന്നവർക്ക് അത് ബുദ്ധിമുട്ടാകണ്ട വിചാരിച്ചിട്ടാണ് ഓരോ ഉറങ്ങിയ സമയത്ത് തന്നെ വേഗം വന്നുകയാണ് ഇങ്ങനെ വീഡിയോ എൻട്രൊക്കെ എടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഉണരുമ്പോഴത്തേന് നമുക്കെല്ലാം റെഡിയാക്കി വെക്കും വേണം. അപ്പോൾ ഞാൻ കൂടുതൽ പറഞ്ഞുകൊണ്ട് ഇനി സമയം കളയുന്നില്ല. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോയാലോ. ഓക്കേ. അപ്പോൾ അതിനായിട്ട് ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 2 തവി പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമുക്കിതൊന്ന് കാരമൽ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടാണ്. മധുരം കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ പഞ്ചസാരൻ്റെ അളവ് കൂട്ടിയെടുക്കുക കേട്ടോ. ഞാനിപ്പോൾ ഏകദേശം മധുരത്തിനുള്ള പഞ്ചസാര എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിതൊന്ന് കാരമൽ ചെയ്തെടുക്കുക. കാരമൽ ചെയ്തെടുക്കുമ്പോൾ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ടത് ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് വേണം നമ്മൾ കാരമൽ ചെയ്തെടുക്കാൻ കേട്ടോ. അല്ലാതെ നമ്മൾ മീഡിയം ഫ്ലെയിമിലൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ഇത് കരിഞ്ഞു പോയാൽ പിന്നെ ആ പുഡിങ്ങിൽ ആ ചുവ വന്ന ഒരു ടേസ്റ്റും ഉണ്ടാവില്ല. അപ്പോൾ മെയിനായിട്ട് അത് ശ്രദ്ധിക്കുക കേട്ടോ. ലോ ഫ്ലെയിമിൽ ഇട്ടുകൊണ്ട് ചെയ്തെടുക്കാം. അപ്പോൾ അതാ നമ്മളത് ഏകദേശമൊക്കെ കാരമലായി വന്നിട്ടുണ്ട്. ഇനി ഒന്നും കൂടി ആവാനുണ്ട് കേട്ടോ. അപ്പോൾ ഇതാക്കണേ നമ്മളത് എല്ലതും കാരമലായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ 1 ടീസ്പൂണോളം വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. വെള്ളം ഒഴിക്കുന്നതോട് കൂടി ഇതൊന്ന് കട്ടയാകും. അതുകൊണ്ട് ടെൻഷൻ ആകുമെന്ന് വേണ്ട. നമുക്ക് ഇതിലേക്ക് പാൽ ഒഴിച്ച് കൊടുക്കുമ്പോൾ ഈ കട്ടകളൊക്കെ നല്ലോണം മെൽറ്റായി വരും കേട്ടോ. അപ്പോൾ ഞാൻ ഇതിലേക്ക് 1/2 ലിറ്ററാണ് പാല് എടുക്കുന്നത്. ആദ്യം ഞാൻ കുറച്ച് ഒഴിച്ച് കൊടുത്തിട്ട് ഈ കട്ടകളൊക്കെ നന്നായിട്ടൊന്ന് അലിയിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പാൽ ഒഴിക്കുന്നതോട് കൂടി തന്നെ ഏകദേശം അത് കട്ടകളൊക്കെ അലിഞ്ഞു പോകും. അപ്പോൾ ബാക്കിയുള്ള പാലും കൂടി ഒഴിച്ച് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ അതാട്ടോ നമ്മളെ ഇതിൽ ഒറ്റ കട്ടകളില്ല, ഒക്കെ നന്നായിട്ട് മെൽറ്റായി വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് 1/2 ടീസ്പൂണോളം വാനില എസൻസ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വാനില എസൻസ് ഇല്ല വിചാരിച്ച് ടെൻഷൻ ആവണ്ട. ഏലക്കപ്പൊടി ഉണ്ടെങ്കിൽ ഈ സമയത്ത് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ അതിൻ്റെ വീഡിയോസ് എൻ്റെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ അതാണ് നമ്മൾ ഏകദേശം പാലൊക്കെ നന്നായി കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഓഫാക്കി വെക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ചൈന ഗ്രാസ് ഒന്ന് ഒഴിച്ചു കൊടുക്കണം കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഞാനൊരു പാൻ വെച്ചിട്ടുണ്ട്. 1 പാക്കറ്റ് ചൈന ഗ്രാസ് ആണ് ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്കിത് മെൽറ്റ് ചെയ്തെടുക്കാൻ വേണ്ടി 1/2 കപ്പോളം വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ചൂടായതിന് ശേഷം നമുക്ക് ഈ ചൈന ഗ്രാസ് ഒന്ന് ഇട്ട് കൊടുത്ത് ഒന്ന് മെൽറ്റ് ചെയ്തെടുക്കാം കേട്ടോ. ഒരു 2-3 മിനിറ്റ് കുക്ക് ചെയ്താൽ മതി. അപ്പോൾ തന്നെ ഇതൊന്ന് മെൽറ്റായി കിട്ടും. ഇനി ചൈന ഗ്രാസ് ഇല്ല വിചാരിച്ച് ടെൻഷൻ ആവേണ്ട. നമുക്ക് കോൺഫ്ലവർ ഉണ്ടെങ്കിൽ ഒരു 2 ടീസ്പൂണ് ഇത്ര വെള്ളത്തിൽ ഒന്ന് മിക്സ് ചെയ്തുകൊണ്ട് ആ മിക്സിലേക്ക് ഒന്ന് ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഈ സമയം നിങ്ങൾക്ക് വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക കേട്ടോ. നിങ്ങളെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമാണ് നമുക്ക് വീഡിയോസൊക്കെ ചെയ്യാനൊരു എനർജി ഉന്മേഷമൊക്കെ ഉണ്ടാവുകയുള്ളൂ. പുതിയ വ്യൂവേഴ്സ് ആരെങ്കിലും വീഡിയോസ് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അതിൻ്റെ തൊട്ടടുത്തുള്ള ബെല്ലേക്കിൽ ഓൾ എന്ന ഓപ്ഷനും കൂടി എനേബിൾ ആക്കി വെക്കുകയാണെങ്കിൽ ഞങ്ങളിടുന്ന ഓരോ വീഡിയോസും നിങ്ങൾക്ക് അപ്പം നോട്ടിഫിക്കേഷനായിട്ട് നിങ്ങൾ ഫോണിലേക്ക് വരും കേട്ടോ. അപ്പോൾ അതാ നമ്മൾ ചൈന ഗ്രാസ് നന്നായിട്ട് മെൽറ്റ് ചെയ്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഈ മിക്സിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഏകദേശം ചൂടാറിയതിന് ശേഷമാണ് ഞാൻ മിക്സിയിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇനി ഇത് 2-3 മിനിറ്റോളം ഒന്ന് നമുക്കിതൊന്ന് കുറുക്കിയെടുക്കാം കേട്ടോ. ചൈന ഗ്രാസ് ഇട്ട് കഴിഞ്ഞ് നന്നായിട്ടൊന്ന് കുറുക്കിയെടുക്കേണ്ട. അപ്പോൾ പറ്റ കട്ടയായി പോകും. അപ്പോൾ കുറച്ചൊന്ന് കുറുക്കിയെടുത്താൽ മതി കേട്ടോ. അപ്പോൾ ചൈന ഗ്രാസ് ഇട്ട് കഴിഞ്ഞാൽ 2-3 മിനിറ്റോളം കൈ വിടാതെ തന്നെ ഇളക്കി കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ ഏകദേശം ഇതാക്കണേ നമ്മൾ പുഡിങ്ങിൻ്റെ പരുവത്തിന് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഒന്ന് ഓഫാക്കി കൊടുക്കാം കേട്ടോ.
അപ്പോൾ ചെറു ചൂടോടെ തന്നെ നമ്മൾ പുഡിംഗ് പാനിലേക്കാണ് നമ്മൾ ഒഴിച്ച് കൊടുക്കേണ്ടത്. ഇനി ഞാൻ ഇതൊരു ഗാർണിഷ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതാ 10 രൂപേൻ്റെ ഒരു കടല എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ തൊലി കളയാൻ വേണ്ടിയിട്ട് ഇതാ പത്തിരിക്കോല് കൊണ്ട് നന്നായി അതിൻ്റെ മുകളിലൊന്ന് അടിച്ചു കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ഇതിൻ്റെ തൊലികൾ നമുക്ക് പെട്ടെന്ന് ഊരിയെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഗാർണിഷും ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല. ഇതൊരു ഭംഗിക്ക് വേണ്ടി മാത്രമാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ തൊലിയൊക്കെ ഞാൻ കളഞ്ഞിട്ടുണ്ട്. ഇതാ ചെറു ചൂടോടെ തന്നെയാണ് നമ്മൾ പുഡിംഗ് പാനിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ എൻ്റെ അടുത്ത് ഇങ്ങനത്തെ പാത്രമേ ഉള്ളൂ കേട്ടോ. നിങ്ങളുടെ അടുത്തൊക്കെ ഉണ്ടെങ്കിൽ നല്ല പുഡിംഗ് പാനിൽ തന്നെ ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഇതിന് മുകളിൽ ഒരു എയർ ബബിൾസ് പോലെയൊക്കെ ഉണ്ടാവും. അതൊക്കെ നമുക്കൊന്ന് ഇതിൻ്റെ ഉള്ളിലേക്കൊന്ന് ആക്കി ശരിയാക്കി കൊടുക്കാം കേട്ടോ. ഇനി ഇതിൻ്റെ മുകളിലേക്ക് ഞാൻ തൊലി കളഞ്ഞിട്ടുള്ള കടല ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഇട്ട് കൊടുക്കുമ്പോൾ കുട്ടികൾക്ക് കൊടുക്കുമ്പോൾ അവർക്ക് നല്ല ഇഷ്ടമാവും ചെയ്യും. അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കടിക്കാൻ കിട്ടുമല്ലോ. അപ്പോൾ നല്ല രസം ഉണ്ടാവും കേട്ടോ. അപ്പോൾ നിങ്ങളുടെ അടുത്ത് നട്ട്സുകളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാനൊരു 5 രൂപേൻ്റെ ബൂസ്റ്റ് പൊടിയും കൂടി ഞാൻ വാങ്ങിയിട്ടുണ്ട്. അതും കൂടി ഞാൻ ഇതിൻ്റെ മുകളിൽ കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ബൂസ്റ്റും പൊടിയും ഹോർലിക്സും പൊടിയൊക്കെ ആകുമ്പോൾ കുട്ടികൾക്ക് ഭയങ്കര ഇഷ്ടമാണല്ലോ. അപ്പോൾ അതും കൂടി ഞാൻ ഇട്ട് കൊടുത്തൊന്ന് ഗാർണിഷ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതൊന്ന് ഫ്രിഡ്ജിലോട്ട് ഒന്ന് വെക്കട്ടോ. 1 മണിക്കൂർ 1.5 മണിക്കൂറോളം നമുക്ക് ഫ്രിഡ്ജിൽ വെച്ച് തണുത്തതിന് ശേഷം ഒന്ന് കഴിക്കണമെങ്കിൽ നല്ല രസം ഉണ്ടാവും, നല്ല ടേസ്റ്റ് കഴിക്കാറ് കേട്ടോ. ഇനി നമുക്കിതൊന്ന് ഫ്രിഡ്ജിലോട്ട് വെക്കാം. അപ്പോൾ അതാട്ടോ നമ്മളെ കുക്കിംഗ് ഒക്കെ കഴിഞ്ഞപ്പോൾ ആണ് ഐശു അയിമൊക്കെ എണീറ്റ്. അതിൻ്റെ ഇടയിൽ നമ്മൾ കുക്ക് ചെയ്യണതിൻ്റെ ഇടയിൽ പെട്ടെന്ന് ഇങ്ങോട്ട് ഇടി കൊട്ടിയിൽ 2 ഉറങ്ങല്ലേ. അതൊക്കെ കേട്ടിയിൽ പെരും കരച്ചിൽ കേട്ടോ. അപ്പോൾ പിന്നെ ഓല ഒന്നും കൂടി ഉറക്കാൻ പോയി. അങ്ങനെ കുറച്ച് സമയം എനിക്ക് ലേറ്റായി പോയി. അതിൻ്റെ ഇടയിൽ ഇക്ക വിളിച്ച്. അപ്പോൾ കുറച്ച് നേരം അങ്ങനെയും സമയം പോയിട്ടോ. നമ്മളെന്ത് വിചാരിക്കണം അതൊന്നും ചിലപ്പോൾ നടക്കൂല കേട്ടോ. എന്തായാലും കുട്ടികളെ ശരിക്കും ഉണർന്നപ്പോൾ ഇതിന് നമ്മളെ കുക്കിങ് ഞാൻ ഫ്രിഡ്ജിക്ക് സാധനം വെച്ചിട്ടോ. എനിക്ക് 2 മണിക്കൂർ ഒന്ന് വെയിറ്റ് ചെയ്യണം. അതുവരേക്കും അപ്പോൾ ശാലൊക്കെ സ്കൂളിലിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഒരു 5 മണി, അവന് 4 മണിയാകുമ്പോഴത്തേന് ഇവിടെ എത്തും. അപ്പോൾ ഒരു 5 മണി 5:30 ആകുമ്പോഴത്തേന് നമുക്ക് എടുക്കാം. അപ്പോൾ അതിന് ഒന്ന് സെറ്റായും ചെയ്തോളൂ കേട്ടോ. അപ്പോൾ അതിന് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. ഓൻ പറയാം ഞാൻ ട്രൈ ചെയ്തോണ്ട് ആദ്യത്തെ എന്നൊക്കെ പറയാണ്ട് നിൽക്കണം. അപ്പോൾ അതിന് ഓനിപ്പോൾ കുറച്ച് ചോറൊക്കെ തിന്നാൻ ഇരിക്കുകയാണ് കേട്ടോ സ്കൂളിലിട്ട് വന്നിട്ട്. അപ്പോൾ നമുക്ക് ഇനി സെറ്റ് ചെയ്തിട്ട് കാണാം കേട്ടോ. ഓക്കെ. അപ്പോൾ അതാട്ടോ നമ്മളെ പുഡിംഗ് ഒക്കെ ഇവിടെ സെറ്റായി വന്നിട്ടുണ്ട്. ഇവിടെ ഇതാക്കിട്ട് ആൾക്കാർ ക്യൂ നിൽക്കുന്നുണ്ട് കേട്ടോ കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്ക് ഇതൊന്ന് കട്ട് ചെയ്തിട്ട് ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്ത് കണ്ട് നമുക്ക് കഴിക്കട്ടോ. നമ്മൾ തനുമോളാണ് ഇതൊന്ന് കട്ട് ചെയ്ത് കണ്ട് എടുക്കുന്നത്. അപ്പോൾ അതാട്ടോ നമ്മൾ ഇതൊക്കെ ഒന്ന് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ഓരോരുത്തരാക്കി ഇങ്ങനെ എടുത്ത് കൊടുക്കട്ടോ. അപ്പോൾ നമ്മൾ ഐഷുമാക്കാണ് കൊടുക്കുന്നത്. ഐഷുമ കഴിക്കണത് ഇതാ ഐമിക്കുട്ടിക്ക് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ തനുമോക്കാണ് കേട്ടോ കൊടുക്കുന്നത്. തനുമോള് കഴിക്ക്. ഇനി നമ്മൾ അടുത്തത് നമ്മൾ ശാലുവിന് കൊടുക്കാം. ആ ഗബ്സയോടെ കാത്തിരുന്നത് കേട്ടോ. ഇനി ഞാനൊന്ന് കഴിച്ചോട്ടെ. ഐമീസ് ഒന്നും കൂടി ചോദിക്കുന്നുണ്ട്. അപ്പം നമുക്ക് ഐമീസിന് ഒന്നും കൂടി കൊടുക്കട്ടോ. രസമുണ്ടത് ഐമീസ്? ആഹാ നല്ല രസമുണ്ട് എന്നാ പറയുന്നത് കേട്ടോ. അപ്പം ഞാനൊന്ന് കഴിച്ച് നോക്കട്ടെ എങ്ങനെയുണ്ട് നോക്കാലോ. ഓക്കെ ഇതാട്ടെ ഞാനെടുത്ത പീസ്. അപ്പം അതാട്ടെ ഞാനൊന്ന് കഴിച്ച് നോക്കട്ടെ എങ്ങനെയുണ്ട് എന്ന് അറിയാലോ. നല്ല സോഫ്റ്റ് ഉണ്ട് കേട്ടോ. നല്ല രസമുണ്ട് കേട്ടോ. അപ്പം എല്ലാ ദിവസവും നല്ല രസമുണ്ട് കേട്ടോ. അപ്പം എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടോ. സിമ്പിൾ ആയിട്ടാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കിയിട്ടുള്ളത്. പിന്നെ നമ്മളൊരു ഡെക്കറേഷന് വേണ്ടിയിട്ടാണ് നമ്മൾ 5 രൂപേൻ്റെ ബൂസ്റ്റും കുറച്ച് 10 രൂപേൻ്റെ കടലൊക്കെ വാങ്ങിയാണ്ട് ചെയ്തിട്ടുള്ളത്. പിന്നെ ചൈന ഗ്രാസ് ഇല്ല വിചാരിച്ചുകൊണ്ട് ഇതാക്കണ്ട. കോൺഫ്ലവർ വീട്ടിൽ ഇപ്പോൾ അധികം എല്ലാവരുടെ വീട്ടിലും ഉണ്ടാവും. അത് വെച്ച് ഇത് ചെയ്യാം കേട്ടോ. സിമ്പിളായിട്ടാണ്. പാലൊക്കെ പിന്നെ ഏതായാലും എല്ലാ വീട്ടിലും കുട്ടികളൊക്കെ എല്ലാ വീട്ടിലൊക്കെ ആണെങ്കിൽ ഉണ്ടാവും ചെയ്യും. അപ്പോൾ നമ്മൾ വീട്ടിലില്ല ചേരുവ വെച്ച് തന്നെയാണ് ഈ പുഡിങ് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ നല്ല രസമുണ്ട് കേട്ടോ. ഏതായാലും എല്ലാവരും ഇതുപോലെ തന്നെ ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇൻഷാ അല്ലാഹ് നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വീണ്ടും വരും. അതുവരേക്കും ബൈ ബൈ.